ഇത്തവണ എന്തായാലും പി വി ആർ കൊച്ചി തകർത്ത് പറയാതിരിക്കാൻ വയ്യ അതിൽ. ഹൈ ഗൈസ്, വെൽക്കം ബാക്ക് ടു ചാനൽ. നമ്മൾ പി വി ആറിൻ്റെ പി എക്സ് എൽ സ്ക്രീൻ ഫോറം മോളില് ഇനോഗ്രേഷൻ വന്നിരിക്കുകയാണ്. ഇനോഗ്രേഷൻ കഴിഞ്ഞു, ഇതിന് മുന്നേ നടന്ന കാര്യങ്ങളൊന്നും കണ്ടിട്ട് വേട്ടാ. സ്ക്രീൻ ഫോർ ആണ് പി എക്സ് എൽ, സ്ക്രീൻ ഫോർ ആണ് പി എക്സ് എൽ. വാട്ട്സ് എ മൊമെന്റ് ഓഫ് ട്രൂത്ത്. കേരളസ് ബിഗ്ഗസ്റ്റ് സ്ക്രീൻ കാണാൻ പോണ അവസ്ഥ. എന്റെ ഫീലിംഗ് ഇപ്പൊ എന്താ കേട്ടെ, ആദ്യമായിട്ട് മറ്റേ പി സി എക്സിൽ കയറിയ പ്രസാദി കയറിയ അവസ്ഥയാണ്. നോക്കട്ടെ എങ്ങനെയുണ്ട് ഇതുള്ളത്. ഫൈനലി നമുക്ക് കിട്ടി. എന്റെ മോനെ കിട്ടില്ല തിയേറ്റർ. തിയേറ്ററിന്റെ സെന്റർ സീറ്റ് ജേറോ എക്സ്ക്ലൂസീവ് ലുക്കറ്റ്. നമ്മുടെ സ്വന്തം പ്രൊജക്ടർ മച്ചാമ്മാർ ഇവരാണ്. പി വി ആറിന്റെ പ്രൊജക്ഷൻ റൂം കൺട്രോളേഴ്സ് ടീമുകളൊക്കെ. അപ്പൊ എന്തെങ്കിലും രീതിയിൽ മറ്റേ സ്ക്രീനില് വല്ല പ്രശ്നങ്ങൾ തോന്നണേ ഇവരെ വന്ന് കണ്ടാ മതി. അപ്പൊ ഇവരെ ഞാൻ റെക്കമെൻഡ് ചെയ്ത കേസുണ്ട്. സ്ക്രീൻ അല്ല, സീറ്റ് പറഞ്ഞോടത്ത് ഏത് സീറ്റിലിരിക്കണോന്നുള്ളത്. ആ ഈ നാല് റോ ആണ് പ്രിഫേർഡ് റോസട്ടാ. എല്ലാരും കേട്ടോ, അപ്പൊ അതെ അവര് പ്രൊജക്ഷനിസ്റ്റ് തന്നെ പറയുന്നത്. അപ്പൊ ഇത് കേരളത്തിലെ ആദ്യത്തെ പി എക്സ് എൽ ലേസർ ഡോൾബി അറ്റ്മോസ് സ്ക്രീൻ ആണ്. ഡ്യൂൺ ടൂടെ ട്രെയിലർ വന്നപ്പോഴേക്കും സ്ക്രീൻ നിറഞ്ഞങ്ങോട്ട് ഇരുന്നേച്ച് എഡ്ജ് ടു എഡ്ജ് ഒരു ബ്ലാക്ക് സൈഡ്സ് പോലും ഇല്ലാതെ ഒരു രക്ഷയില്ലായിരുന്നു ആ എക്സ്പീരിയൻസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ മതി. പി വി ആർ ഫോറം മോൾ കൊച്ചിക്ക് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്, മെജോറിറ്റി സ്റ്റാഫ്സും സ്ത്രീകളാണ്. പി വി ആറിൻ്റെ ഈ ഒരു ഇനിഷ്യേറ്റീവ് എനിക്ക് വളരെയധികം ഇഷ്ടമായി. അവിടെ വർക്ക് ചെയ്യുന്ന ജോലിക്കെടുത്ത എല്ലാവരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എന്തായാലും കൂഡോസ് ടു പി വി ആർ ഫോർ ഡൂയിങ് സച്ച് എ ഗ്രേറ്റ് തിങ്. എനിക്ക് ഇക്കാര്യത്തിൽ പി വി ആറിനോട് ഒരുപാട് റെസ്പെക്റ്റ് ഉണ്ട്. ഒഫീഷ്യൽ ഇനോഗ്രേഷൻ പരിപാടികൾ അതോടുകൂടി അവസാനിച്ച് പിന്നെ ഞങ്ങൾ ജസ്റ്റ് നടന്ന് തിയേറ്റർ ഒന്ന് കാണുകയാണ് ചെയ്തത്. അപ്പം മച്ചാ നമുക്ക് എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയൊക്കെ ചെയ്തു. അപ്പോൾ നിങ്ങൾ പറ എങ്ങനെയുണ്ട് തിയേറ്റർ എന്നുള്ളത്. ഇവിടെ പറഞ്ഞ പ്രകാരം നമ്മുടെ പി വി ആർ ഐമാക്സ് ട്രിവാൻഡ്രത്തേക്കാൾ ഒരു കുറച്ച് സ്ക്രീൻ സൈസ് കുറവുള്ളതെന്നാണ് പറഞ്ഞത്. കറക്റ്റ് സൈസ് എനിക്ക് അറിയാൻ കഴിയില്ല, ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ എന്നിട്ട് പറയാം. ഫ്രണ്ട് റോ ഇരുന്നിട്ട് എങ്ങനെയുണ്ട്, കുഴപ്പമില്ല അല്ലേ. നോക്കട്ടെ, 11-12 സീറ്റിലിരുന്ന് നോക്കാം. ഇവിടെ നോക്കാം, ആ കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ ഇത്ര നേരം കണ്ടത് പി വി ആർ പി എക്സ് എൽ ആയിരുന്നു. ഇവിടെ ലക്സിൻ്റെ എൻട്രൻസ് റൈറ്റ് സൈഡിൽ കൂടെയാണ്. അപ്പൊ നമുക്കൊരു എക്സ്ക്ലൂസീവ് ലുക്ക് അറ്റ് ലക്സ് ഇപ്പൊ ഒന്ന് കാണാം. ഇപ്പൊ പി വി ആർ ലക്സ് എന്ന് പറഞ്ഞാൽ 8 and 9 സ്ക്രീൻ ആണ്. ഇത് നമ്മുടെ മച്ചാനൊക്കെ അവിടെ നിൽക്കണേ. ആ കംപ്ലീറ്റ് ടീം ഉണ്ടല്ല.
അടിപൊളി സീറ്റിംഗ് ആണ്ട, പറയാതിരിക്കാൻ വയ്യ. ഇടുന്ന സീറ്റിംഗ് എല്ലാം അടിപൊളി, ഫുൾ ലെതർ, അങ്ങനത്തെ ഒരു ലെതർ ഫീല്, അടിപൊളിയല്ലേ. അപ്പൊ ഇതാണ് അടുത്ത PXL സ്ക്രീൻ, ഇതാണ് അടുത്ത സ്ക്രീൻ കേട്ടാ. ഇതാണ് സ്ക്രീൻ 8, നമ്മൾ നേരത്തെ കയറിയ സ്ക്രീൻ 9. സ്ക്രീൻ 8 ലക്സ് ആണ്. ഇതെല്ലാം ലേസർ സ്ക്രീൻസ് ആണ്. ഇതാണ് PVR ലക്സിലെ ടോയ്ലറ്റ് കേട്ടാ, ഒരു രക്ഷയില്ല, കിട്ടില്ല. അപ്പൊ ഇതാണ് PVR ഫോറമോൾ കൊച്ചിയിലെ സ്ക്രീൻ 2. ഓ കിടു ഇൻഡീരിയർ. അപ്പൊ ഇതാണ് സ്ക്രീൻ 2, സീറ്റുകളൊക്കെ പൊളിച്ച്. ട്രിവാൻഡ്രം ഐമാക്സിലൊക്കെ ഉള്ള ടൈപ്പ് സീറ്റാണ് ഇവിടെ വെച്ചിരിക്കുന്നത്, നോർമൽ സ്ക്രീനിൽ. ക്വാളിറ്റി ഓഫ് സീറ്റ്സ് കിടു. സ്ക്രീൻ 1, ഇതാ അടുത്ത വൈബ്. ഓ ഇത് പൊളിച്ചിട്ടാ, കിടില്ല, ഒന്നും പറയാനില്ല. സ്ക്രീൻ 1, ഇതാണ് PVR-ന് വലിയൊരു കൈയടി, അടിപൊളി സീറ്റ്സ് കൊണ്ടുവന്നേന്. ഈ സ്ക്രീനും സ്ക്രീൻ 2 എല്ലാം ലേസറാണ്. ഇവിടെയുള്ള 9 സ്ക്രീനും ലേസറാണ് കേട്ടോ, അത് മറക്കണ്ട. ഇതാണ് എന്റെ മുന്നിൽ ഇത് അത്യാവശ്യം നല്ല വലിയ തിയേറ്റർ ആണല്ലോ, നമ്മുടെ 5 പോലെ അല്ലേ. ലുലു PVR-ലെ സ്ക്രീൻ 5-ന്റെ ഏകദേശം ഒരു വൈബ്, വൈബ് അല്ല സൈസ്. ഇതാണ് ഏറ്റവും കൂടുതൽ കപ്പാസിറ്റി ഉള്ള ഓഡിറ്റോറിയം കേട്ടോ. എത്ര സീറ്റ്സ് ആണെന്ന് വെച്ചാൽ 331 റിക്ലൈനർ സീറ്റ്സ്. നമ്മൾ PXL കയറിയ പോലത്തെ തന്നെ സീറ്റ്സ് ആണ് ഇവിടെ എല്ലാ സ്ക്രീനിലും. വീൽചെയർ ആക്സസും ഉണ്ട് തിയേറ്ററിലേക്ക്. ഇത് ലേസർ 4K ആണ് കേട്ടോ പ്രൊജക്ഷൻ. നമ്മുടെ ലൂസിഫറിൻ്റെ ഫോർമാറ്റ് അല്ലേ, 16:9 വൈഡ്. ഇവിടെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ച്, ഇവിടുത്തെ എല്ലാ തിയേറ്ററിലും നല്ല ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, ഫ്രണ്ട് റോ ഇരുന്നാലും അത്യാവശ്യം കാണാൻ പറ്റുന്നു. ഏസ് ഇതാണ് വീൽചെയർ അഡ്ജസ്റ്റ്മെൻറ്റ് സീറ്റ് കേട്ടാ, എല്ലാ തിയേറ്ററിലും ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. സ്ഥിരമായി നമ്മുടെ വീഡിയോ കമൻറ്റ് ചെയ്യുന്ന കട്ട സിനിമ ആരാധകനായ ലാബി, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കമൻറ്റിൽ. അപ്പോൾ നമ്മൾ ഫൈനലി കണ്ടു വച്ചാനെ, അതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. ഇതിനുശേഷം ഞങ്ങൾ ഗോഡ്സില വേഴ്സസ് കോങ് ദ ന്യൂ എംപയർ കാണാൻ വേണ്ടി PXL-ലേക്ക് പോയി. PXL-ലെ ലോബിയൊക്കെ പറയാതിരിക്കാൻ വേണ്ടി എനിക്ക് ഭയങ്കരമധികം ഇഷ്ടമായി, കിഡിലൻ ഇൻറ്റീരിയേഴ്സ്. തിയേറ്ററിൻ്റെ സ്ക്രീൻ സൈസ് ഇപ്പോഴും കൺഫേം ആയിട്ടില്ല, കൺഫേം ആകുമ്പോഴേക്കും ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും പറയാം. അപ്പോൾ ഞങ്ങൾ സീറ്റിൽ കയറി നിന്ന് പടം കണ്ടിട്ടാ, കറക്റ്റ് സമയത്ത് നമ്മുടെ പയ്യനും എത്തി. എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയുണ്ട് പ്രൊജക്ഷൻ? ഡെപ്ത് ഉള്ള 3D, കിഡിലും പ്രൊജക്ഷനും. അപ്പൊ PXL-ലെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു, പ്രൈസിങ്ങും കാര്യങ്ങളും പറഞ്ഞുള്ളത് സെപ്പറേറ്റ് ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇട്ടേക്കാം. എന്തായാലും നമുക്ക് ഈ അവസരം ഒരുക്കി തന്നത് സോഷ്യൽ PR-ലുള്ള കാവ്യയാണ്. കാവ്യയ്ക്ക് ഒരുപാട് നന്ദി ഞങ്ങള് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് പറയുകയാണ്. എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. അത് ഒരു കാര്യം എനിക്ക് പറഞ്ഞിട്ടുള്ളൂ, ക്ലാരിറ്റി, ഇത് പ്രൊജക്ഷൻ ക്ലാരിറ്റി ഒരു രക്ഷയിലായിരുന്നു, കിടിലായിരുന്നു. ചില സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ കളർ ഭയങ്കരമായിട്ട് എടുത്ത് കാണാൻ പറ്റും, അതിൽ ഒരു ഡൗട്ടും ഇല്ല.